ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് മാവ് കുഴച്ച് പരത്താണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ 2 സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഇത് വഴന്ന് വരാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ നമുക്ക് ഈ ഒരു സവാള വെച്ചിട്ട് മസാലയൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല എരിവ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുരുമുളക് ചേർക്കണില്ല. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന ഒരുപാട് സമയമൊന്നും കാണിക്കണില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് സമൂസൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഷീറ്റ് ഇതുപോലെ 2 ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഉള്ളിയുടെ മസാല ഉണ്ടല്ലോ, അത് ആവശ്യത്തിനുള്ള വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചീസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. 2 ഷീറ്റ് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി ഇതിൽ ചിക്കനൊക്കെ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിക്കുകയാണ്. ചിക്കനൊന്നും ഇല്ലാണ്ട് തന്നെ, ചിക്കനും ബീഫൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മൈദ ഉപ്പും വെള്ളവും ചേർത്തിട്ടൊന്ന് കലക്കി എടുത്തിട്ടുള്ളതാണ്. അതിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു മടക്കിയ ഭാഗമൊക്കെ നല്ല പോലെ തന്നെ അങ്ങോട്ട് ക്ലോസ് ആയിക്കോളും. ഒട്ടി ഒന്ന് പ്രസ്സാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഒട്ടി കിട്ടും കേട്ടോ. ഇനി നമ്മൾ കുറച്ച് സേമിയയിൽ ഇതൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് സേമിയയിൽ കവർ ചെയ്യുന്നില്ല. ഒരു ഭാഗം ഒന്ന് സേമിയയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടായിട്ടുള്ള ഓയിലിൽ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സേമിയക്ക് പകരം നിങ്ങൾക്ക് കോൺഫ്ലേക്സ് വേണമെങ്കിൽ കോൺഫ്ലേക്സിൽ ഇതുപോലെ മുക്കിയെടുക്കുക. ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസിലും ഇതുപോലെ റോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ സേമിയയിലാവുമ്പോൾ കുറച്ച് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ 2 ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. എപ്പോഴും നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു സ്നാക്കിന് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.